എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പാചകമാണ്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി എരിവുള്ള സാധനമാണ്. എന്താ കാര്യം ഞാൻ ഇപ്പോൾ പറയണില്ല, നിങ്ങൾ വീഡിയോ കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ അതിൻ്റെ അത് പറയുന്നത് സിമ്പിളാണ്. ഒത്തിരി നേരമൊന്നും വേണ്ട. വൈകുന്നേരം പിള്ളേർക്ക് ഒരു സ്നാക്കായിട്ടൊക്കെ കൊടുക്കാം ചായയുടെ കൂടെ. മുതിർന്ന ആൾക്കാർക്കും കഴിക്കാം. പിള്ളേർക്ക് അത്ര ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല, ഇച്ചിരി എരിവുള്ളതായതുകൊണ്ട്. എൻ്റെ മൂത്ത മോന് ഭയങ്കര ഇഷ്ടമാണ്, ഇളയാൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഹസ്ബൻഡിന് നല്ല ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഞങ്ങൾ കഴിക്കാറുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ഞാൻ ഉണ്ടാക്കാറുണ്ട്. നേരത്തെ എന്തെങ്കിലുമൊക്കെ പലഹാരം ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ പലഹാരം ഉണ്ടാക്കൽ കുറവാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്താ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുളക് ബജിയാണ്. ഒരു മുളക് എടുത്തിട്ട് 4ആയിട്ട് ഞാൻ കീറിയിട്ടുണ്ട്. എൻ്റെ ഞെട്ടൊന്നും ഞാൻ കളഞ്ഞില്ല. എന്തുകൊണ്ടെന്നാൽ ഞെട്ടി പിടിച്ചിട്ട് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞെട്ട് കളയാണ്ടിരുന്നത്. ഞെട്ടോടുകൂടി തന്നെയാണ് അരിഞ്ഞു വെച്ചത്. അതിൻ്റെ അകത്തോട്ട് തന്നെ ആദ്യമേ നമ്മൾ ചേർക്കേണ്ട കുറച്ച് കടലമാവ് പൊടിയാണ്. കടലമാവ് ഒരു 5 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് 1 സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്തെന്നാൽ അത് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. കുറച്ച് അയമോദകം ഇട്ടു, 1 സ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി കായം ചേർക്കുന്നുണ്ട്. കായപ്പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കായപ്പൊടി ആഡ് ചെയ്യുക. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലൊരു കൊഴുപ്പ് രൂപത്തിലുള്ള ബാറ്റർ ആക്കണേ. നല്ല കൊഴുപ്പ് രൂപത്തിൽ ആകണം. ഇളക്കി കുറച്ച് നേരം ഇളക്കേണ്ടി വരും. അത് പൊടിയെല്ലാം ഒന്ന് അലിഞ്ഞ് വന്നെങ്കിൽ കുറച്ച് സമയം എടുക്കും. അത് നന്നായിട്ട് ഇളക്കി, ഉപ്പൊക്കെ നമ്മുടെ പാകത്തിനായിട്ടാണ് നമ്മൾ ഇടുന്നത്. എനിക്ക് ഉപ്പ് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ടു, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. എന്നിട്ട് അത് കുഴമ്പ് രൂപത്തിലാക്കണം. നല്ല കുഴമ്പ് രൂപത്തിലാവണയിടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ആ സ്പൂണിലെടുത്ത് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത് കുഴമ്പ് പരുവത്തിലായോ ഇല്ലയോ എന്നുള്ളത്. ആ രീതിയിൽ നമ്മൾ ആക്കിയെടുക്കണം. എന്നിട്ട് ആവുന്നുണ്ടോ ആ രീതിയിൽ ആ ബാറ്റർ അങ്ങനെ റെഡിയാക്കണം. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഓരോ മുളക് വീതം എടുത്തിടുകയാണ്. മുളക് ഇട്ട് കുറച്ച് നേരം വെക്കണേ. അത് ഞാൻ മുളക് ഇട്ടിട്ടുണ്ട്. മുളക് ഞാൻ 4ആയിട്ട് കീറിയതാട്ടോ. അപ്പം നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് മൂപ്പിച്ചെടുക്കാൻ നല്ല എളുപ്പമുണ്ടാവും. അത് കുറച്ചധികം ഞാൻ ഇട്ടു. എന്നിട്ട് ആ ബാറ്ററിലോട്ട് മുക്കി അങ്ങ് വെക്കുകയാണ്. പിന്നെ ഞാൻ ചീനിച്ചട്ടി വെച്ചു. ഗ്യാസ് കത്തിച്ച് ചീനിച്ചട്ടി വെച്ചിട്ട് റൈസ് പാൻ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ആക്ച്വലി ഞാൻ വെളിച്ചെണ്ണയിലല്ല ഫ്രൈ ചെയ്യണത്, റൈസ് പാൻ ഓയിലാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എടുക്കാം. വെളിച്ചെണ്ണയാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണയ്ക്കകത്തുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടും. ഞാൻ റൈസ് പാൻ ഓയിലിലാണ് ഫ്രൈ ചെയ്തിരുന്നത്. മുളകിന് നല്ല ഷേപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്രയ്ക്കും ഭംഗിയായിട്ടൊന്നും വരുന്നില്ല കേട്ടോ. അത് ഇച്ചിരി വളഞ്ഞൊക്കെ ഇരിക്കുന്ന മുളകായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് അതിനകത്ത് ചീനിച്ചട്ടിയിൽ തന്നെ ശരിക്കും അത് കിടക്കണ പോലുമില്ല. ഒരു തരത്തിൽ അറേഞ്ച് ചെയ്ത് ഞാൻ ഇടുക ചെയ്തത്. അത് നല്ല കണക്ക് ഫ്രൈ ആവണയിടം വരെ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യുക. എന്നിട്ടത് ഫ്രൈ ആയി ഇപ്പം ഒരുവിധം മൂത്തിട്ടുണ്ട്. മറിച്ചിട്ട് വേവിക്കുമ്പോഴത്തേക്കും ഞാൻ ഓർത്തു ആക്ച്വലി ഇതിൻ്റെ കൂടെ കൂട്ടാനുണ്ടല്ലോ ഒരു പുളിയും കൊണ്ടുള്ള ഒരു വെള്ളം പോലെ രൂപത്തിൽ അതിനകത്ത് മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ ഇനിയിപ്പോൾ കാണിച്ചു തരാം, പറയാം നിങ്ങളോട്. അത് ഇഷ്ടപ്പെടുക, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാവേ. അടുത്ത ട്രിപ്പ് ഞാൻ ഇട്ടു. അടുത്ത ട്രിപ്പ് ഇട്ട് അത് മൊരിയുമ്പോഴത്തേക്കും അത് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇച്ചിരി വാളംപുളി എടുക്കുക. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ട് ഒരു 4 ടീസ്പൂൺ പഞ്ചസാര ഇടുന്നത് ഞാനിപ്പം. അതിൻ്റെ കൂടെ ഒരു ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ടിട്ട് എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കണേ. ഞാൻ വെള്ളം ഒഴിക്കാം. അതിനകത്ത് വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്യണം. ഇച്ചിരി വെള്ളം, ലേശം വെള്ളം ഒഴിച്ചാൽ മതി, ഒത്തിരി വെള്ളമൊന്നും വേണ്ട. ഒരു ലേശം വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ നന്നായിട്ട് കലക്കിയെടുക്കണം. എടുക്കുന്നുണ്ടോ? നന്നായിട്ട് കലക്കി കുഴമ്പ് രൂപത്തിലാക്കി. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് 1 സ്പൂൺ മുളക് പൊടിയും കൂടി ഇടുക കേട്ടോ. ഇച്ചിരി ഉപ്പും എല്ലാം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, അതുപോലെ എല്ലാം മിക്സ് ചെയ്തിട്ട്